Nisha Ruchi kitchen like Swagadam. The Nala Vishu and some of the uploaded video, but the Terkarna uploadia Bettina. Upon a Vishu special item another. Corn wonder Payasam in Dakam, put in Dakam, and a sweet corn and a normal corn with a Vanga, take us for the kind of 10 right another marker. അപ്പോൾ ഞാൻ സമയമൊന്നും കൂടുതൽ കളയുന്നില്ല നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അതിനു മുൻപ് എല്ലാവർക്കും എൻ്റെ വക ഒരു അഡ്വാൻസ് ഹാപ്പി വിഷ് ഈ കോൺ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോൺ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം വളരെ ഈസിയാണ് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഏത് കോൺ വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം പക്ഷേ എപ്പോഴും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് കോൺ വാങ്ങുമ്പോൾ ഏറ്റവും ടെൻഡർ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഇളയതായിട്ടുള്ള കോൺ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സ്വീറ്റ് കോൺ ആണ് കാരണം എനിക്ക് ലാസ്റ്റ് ടൈം മറ്റേ കോൺ വാങ്ങുമ്പോൾ അത് കുറച്ച് മൂത്തതായിട്ടാണ് കിട്ടിയത് അതുകൊണ്ട് ഞാനിവിടെ സ്വീറ്റ് കോൺ ഉപയോഗിച്ചിരിക്കുന്നത് സ്വീറ്റ് കോണിനെക്കാട്ടിയും നല്ലത് നോർമൽ കോൺ വെച്ച് പായസം ഉണ്ടാക്കുമ്പോഴാണ് നിങ്ങൾ നോർമൽ കോൺ വാങ്ങുമ്പോൾ ഇളത് നോക്കി വാങ്ങുക ഇതിപ്പോൾ 2 കോൺ പൊളിച്ച് വെച്ചതാണ് അപ്പം ഞാൻ ഇതിൻ്റെ പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ അതായത് ഒരു കോൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ ഇത് നമുക്കൊരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം ഇവിടെ ഞാൻ 1/2 ലിറ്റർ പാലിന് ഒരു കോൺ എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത് ഇനി നമുക്ക് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം ഫൈൻ പേസ്റ്റ് ആക്കരുത് അപ്പോൾ ഇവിടെ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഇത് ഈ ഒരു പാകത്തിലാണ് ഞാൻ ഇതിനെ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത് നല്ല പേസ്റ്റ് ആക്കണ്ട അടുത്തായിട്ട് ഞാനിവിടെ ഒരു ഉരുളി ചൂടാകാൻ വെച്ചിട്ടുണ്ട് ചൂടായ ഉരുളിയിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം ഈ നെയ്യിലേക്ക് നമുക്ക് ഈ അരച്ചു വെച്ച കോണിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം കോണിന് സ്റ്റാർച്ച് കൂടുതലുള്ളത് കൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും അതുകൊണ്ട് കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം അപ്പോൾ ഇവിടെ ഞാനൊരു 3 മിനിറ്റ് നേരത്തോളം ചെറിയ തീയിൽ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തു പിന്നെ ഇതിലേക്ക് കൂടുതൽ നെയ്യൊക്കെ ഒഴിക്കാവുന്നതാണ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർക്കുക ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് വെള്ളമാണ് ഇവിടെ ഞാനൊരു 1/2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് ഇതിനകത്ത് വെള്ളം നന്നായിട്ട് ആഡ് ചെയ്യണം പാല് വേണമെങ്കിൽ പാലും ആഡ് ചെയ്യാം ഞാൻ പാല് ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നത് കാരണം ഇത് പെട്ടെന്ന് കുറുകും അപ്പോൾ വെള്ളം നന്നായിട്ട് ഒഴിക്കണം അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇത് നല്ല തിളച്ച് കുറുകി വരണം അതുവരെ നമ്മൾ കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം പിന്നെ ഞാനിവിടെ ഗ്യാസിൻ്റെ ഫ്ലെയിം തിളയ്ക്കുന്ന വരെ ഫുള്ളിലാണ് വെക്കുന്നത് ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് സ്വീറ്റ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക ഇത് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങി ഇളക്കിക്കൊണ്ടിരിക്കുക കണ്ടിന്യൂസ്ലി ഇളക്കിക്കൊണ്ടിരിക്കണം ടെൻഡറായിട്ടുള്ള നോർമൽ കോൺ കിട്ടുവാണെങ്കിൽ നിങ്ങൾ അത് വെച്ച് പായസം ഉണ്ടാക്കുക അതിനാണ് കൂടുതൽ ടേസ്റ്റ് ഇത് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക പുറത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട് നോർമൽ കോണിന് സ്റ്റാർച്ച് കൂടുതലായതുകൊണ്ട് അതിലുണ്ടാക്കുമ്പോൾ അത് പെട്ടെന്ന് കുറുകാൻ തുടങ്ങും സ്വീറ്റ് കോണ് അത്രയും പെട്ടെന്ന് കുറുകി കിട്ടില്ല നമ്മൾ കണ്ടിന്യൂസ്ലി ഇളക്കിക്കൊണ്ടിരിക്കണം ഞാനിവിടെ ഒരു 8 മിനിറ്റോളമായി ഇളക്കിക്കൊണ്ടിരിക്കുന്നത് 8 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇത് ഇത്രയും കുറുകി കിട്ടി ഇനി ഈ കുറുകിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് സ്വീറ്റ് ആഡ് ചെയ്യുന്നത് ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കുമ്പോൾ ഇത് വല്ലാതെ തെറിക്കുന്നുണ്ട് അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിന് വെല്ലം ചേർക്കാം ഞാനിവിടെ വെല്ലാണ് ചേർക്കുന്നത് പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം അപ്പോൾ ഇവിടെ ഞാൻ 1/4 കപ്പ് വെല്ലത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത് ആക്ച്വലി ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ വെല്ലവും കോണും മാത്രം ഇത് പഞ്ചസാര ഇട്ട് ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ് ഞാനിന്ന് വെറുതെ വെല്ലം ചേർത്തുന്നേ ഉള്ളൂ ഞാനിവിടെ പശുപാലാണ് ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടവർക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം പക്ഷെ ഞാൻ ഇതുവരെ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയിട്ടില്ല അപ്പോൾ ഇത് നല്ല കുറുകി വന്നിട്ടുണ്ട് പാലൊഴിച്ച് കൊടുക്കാൻ സമയമായി ഞാനിവിടെ പാക്കറ്റ് പാലാണ് ഉപയോഗിക്കുന്നത്
ഇവിടെ ഇപ്പം ഞാൻ 1/2 ലിറ്റർ പാലാണ് ഉപയോഗിക്കുന്നത്, ഒരു കോണിന് 1/2 ലിറ്റർ എന്ന കണക്കിൽ. ഇനി ഇത് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നല്ല കുറുകി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ പായസം റെഡി ആയിട്ടുണ്ട്. നന്നായി തിളച്ച് കുറുകി. ഇനി കൂടുതൽ കുറുക്കണ്ട, കൂടുതൽ കുറുക്കിയാൽ തണുത്ത് കഴിയുമ്പോൾ കുറുകും ഒന്നും കൂടെ. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്കാപ്പൊടി ചേർക്കാൻ പോവാണ്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടൊക്കെ ഫ്രൈ ചെയ്തിടണ്ടെന്നുള്ളവർക്ക് ഇതിലേക്ക് കാഷ്യൂനട്ടും ബദാമൊക്കെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ആക്ച്വലി ഞാൻ ഈ പായസം ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഏലക്കാപ്പൊടി ചേർക്കാറില്ല. എനിക്ക് ആ കോണിൻ്റെ തന്നെ ഫ്ലേവറാണ് ഇഷ്ടം. പക്ഷെ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനൊന്ന് ഏലക്കാപ്പൊടി ചേർത്തുന്നേ ഉള്ളൂ. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. കാഷ്യൂനട്ട് മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല മൂത്ത് വന്നു. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിത് ഇട്ട് കൊടുത്തു. പായസം ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.